ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മലേഷ്യൻ റൈസ് അഥവാ ഫ്രൂട്ട്സ് റൈസ് എന്നും പറയും. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബട്ടർ ചിക്കനുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രൂട്ട്സ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ റൈസിനായിട്ട് ഞാനിവിടെ ബസുമതി വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മിൽമയുടെ നെയ്യും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പൂ ഇവയെല്ലാം ഒന്നിട്ട് കൊടുത്ത് ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാളയും ക്യാരറ്റും നല്ലോണം ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചപ്പ് പുതിനയും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഒന്നും ഇട്ട് വഴറ്റണില്ല. ആദ്യം നമുക്ക് കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉറുമാമ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉറുമാമ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രം അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം. കാരണം ഈ ഉറുമാമ്പഴം പൈനാപ്പിളൊന്നും അധികം വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ച് ഊറ്റിയെടുത്ത റൈസാണ്. അപ്പോൾ നമുക്ക് ഈ മിക്സിയിലേക്ക് ഈ റൈസ് കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഞാൻ എടുത്ത് വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഒന്നും നമ്മൾ വേവിച്ചെടുക്കണില്ല കേട്ടോ. ഈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ വേവിച്ചെടുത്താൽ ഇതിൻ്റെ നിറമൊക്കെ വ്യത്യാസപ്പെടും. അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഈ ചോറിൻ്റെ ആവിയിൽ കിടന്നത് തന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ റൈസിൽ വരും. അപ്പോൾ അതുകൊണ്ട് അത് വേവിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി നമുക്കിതിന് എരിവിന് ആവശ്യമായ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒലിവ് ഓയിൽ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ ജ്യൂസ് കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ റൈസും ഫ്രൂട്ട്സും ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഫ്രൂട്ട്സും ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം നമുക്കിതിന് മുകളിലൊന്ന് ദമ്മിട്ട് വെക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ബട്ടർ ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടി, ഇവയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ബട്ടറിലാണ് ഈ ചിക്കനൊക്കെ പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ 2 ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടറിൽ നിന്നും ഈ ചിക്കൻ മാറ്റി വെക്കാം. ഇനി അതേ ബട്ടറിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് 2 വലിയ സവാളയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള ഈ ബട്ടറിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. സവാള ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവയെല്ലാം കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരച്ചെടുത്ത മസാലയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മസാലയുടെ ഈ മിക്സ് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊരിച്ചെടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഗ്രേവിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻസൊക്കെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക, അതിൽ ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അതുവരേക്കും ബായ്.